ബ്രിഗേഡിയർ സ്റ്റീഫൻ ജോർജ് നിങ്ങൾ പച്ചക്കള്ളമാണ് പറയുന്നത്. അവിശ്വാസ പ്രമേയം എനിക്ക് ജോണി നെല്ലൂർ നിർത്തിയിട്ട് പറയാൻ ഒക്കത്തില്ല, അതാണല്ലോ ശരിയും. അപ്പൊ യഥാർത്ഥത്തിൽ ആദ്യം പറയട്ടെ, ഞാൻ പോകും വരുമൊക്കെ ചെയ്തതാ ജോണി. ഒരു ജോണി ഒരു പാർട്ടി നിന്ന ആളാണോ? ജോണി ഒരു പാർട്ടി നിന്ന ആളാണോ? ജോണി എന്നായിക്കൊണ്ട് വന്നേ? ബി ജെ ജോസഫ് സാറിന്റെ കൂടെ വന്ന ജോണി ചേട്ടൻ എന്നാ? ഞാൻ ചോദിക്കട്ടെ, മാണി സാറാണല്ലോ യു ഡി എഫിൽ നിന്ന് രാജിവെച്ച ജോണി നെല്ലൂരിനെ പാലായിൽ വന്നപ്പോ പാലായിൽ മാണി സാറിന്റെ വീട്ടിൽ ഉമ്മൻചാണ്ടി അതുപോലെ ജോണി നെല്ലൂരിനെ വിളിച്ചു വരുത്തി യു ഡി എഫിന്റെ സെക്രട്ടറി ആക്കി നിർത്തിയില്ലായിരുന്നെങ്കിൽ പ്രിയപ്പെട്ട ജോണി നെല്ലൂർ അങ്ങ് എന്റെ ചോദ്യത്തിന് ഉത്തരം പറ ജോണി ഒരു മിനിറ്റ് പറഞ്ഞാൽ ജോണിക്ക് മിണ്ടാൻ ഒക്കിയല്ല, മറുപടി പറയാൻ പറ്റിയല്ല. അതുകൊണ്ടാണ് ജോണി എന്നെ കൊണ്ട് പറയിപ്പിക്കാതെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അംഗങ്ങൾ മനസ്സിലായി, എനിക്ക് സഹതാപം തോന്നുന്നു. ജോണി ഒരു മിനിറ്റ് ആകുന്നില്ലെങ്കിൽ എന്താ? ജോണി ഒരു മിനിറ്റ്, ജോണി ജനങ്ങളോടുള്ള വഞ്ചനയല്ലേ? ഓക്കെ, ജനങ്ങളോട് ചെയ്യുന്ന വഞ്ചന. ഓക്കെ, ജനങ്ങളോട് വ്യക്തമായി വ്യക്തമായി വ്യക്തമായി. ജോണി ഒന്ന് ഒന്ന് ഒന്ന്. ഓക്കെ ഓക്കെ, ജോണി ഒന്ന് അടങ്ങ്. സ്റ്റീവൻ പറയട്ടെ, സ്റ്റീവൻ പറയട്ടെ. എന്നെ പറ്റി ഇത്രയും പറഞ്ഞ ജോണി നിലോ, നിങ്ങളൊരു മറുപടി വരണം. നിങ്ങൾ സീറ്റ് നിങ്ങൾക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് രാജിവെച്ച, കുഴപ്പമുണ്ടാക്കി, പ്രശ്നമുണ്ടാക്കി, പത്രസമ്മേളനം നടത്തി, ഞാൻ മുന്നണി വിട്ടിരിക്കുന്നു പോയിന്ന് പറഞ്ഞ നിങ്ങളെ പാലായി വന്ന് പ്രസംഗിക്കാൻ വന്ന ഉമ്മൻചാണ്ടി സാറിനെ വീട്ടിൽ വിളിച്ചു വരുത്തി, ജോണി നെല്ലൂരിനെ വിളിച്ചു വരുത്തി, മാണി സാറിൻ്റെ വീട്ടിൽ ഇരുത്തി ഭക്ഷണമൊക്കെ കഴിച്ച് ചർച്ച ചെയ്ത് നിങ്ങളെ യു ഡി എഫിൻ്റെ സെക്രട്ടറി ആക്കി മാണി സാറിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി തയ്യാറാക്കിയത് കൊണ്ടല്ലെങ്കിൽ ഇന്ന് ഇങ്ങനെ വർത്തമാനം പറയാൻ ജോണി നെല്ലൂർ കാണുമായിരുന്നോ? എനിക്ക് അന്ന് അത്ഭുതം. അതുകൊണ്ട് അങ്ങയുടെ ഇങ്ങനത്തെ വർത്തമാനമൊക്കെ കള. നിങ്ങൾ കാര്യത്തിലേക്ക് വാ. ജോണി നെല്ലൂർ, എൻ്റെ കയ്യിലിരിക്കുന്ന പേപ്പർ എന്താണെന്ന് അറിയുമോ? നിങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് മോൻസ് ജോസഫ് കഴിഞ്ഞ 3/6/2016 സ്പീക്കർക്ക് എഴുതി കൊടുത്ത കത്താണ്. അത് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് അനുസരിച്ച് ഞങ്ങളെടുത്ത് കൈവച്ചിട്ടുണ്ട്. നിങ്ങൾ ഞാനൊരു കാര്യം പറയാം, ചാനൽ ചർച്ച കഴിഞ്ഞ് നമ്മൾ സുഹൃത്തുക്കളാണല്ലോ, നിങ്ങളും നമുക്കും ഒരുമിച്ച് കാണാം. കണ്ടിട്ട് ഞാൻ എൻ്റെ രേഖകൾ മുഴുവൻ ജോണിയെ കാണിക്കാം. എൻ്റെ കയ്യിലുള്ള ഈ രേഖയെല്ലാം കാണിച്ചിട്ട് ഇതെല്ലാം കള്ളമാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ രാഷ്ട്രീയ പ്രവർത്തനം അങ്ങ് നിർത്തിയേക്കാം, അല്ലെ അങ്ങ് നിർത്തണം. ഞാനീ പറയുന്നതെല്ലാം കള്ളമാണെങ്കിൽ ഇങ്ങനെ ഇന്ന് നിങ്ങളുടെ മോഹൻ ജോസഫ് പ്രസ്ഥാനം നടത്തിയല്ലോ, മുഴുവൻ പച്ചക്കള്ളല്ലേ? അതൊക്കെ പറയല്ലോ ഇലക്ഷൻ കമ്മീഷനിൽ ഞങ്ങൾക്ക് കത്ത് കിട്ടിയെന്ന് ഒന്ന് കാണിക്കാമോ? ഒന്ന് കാണിക്കാമോ നിങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷനിൽ കത്ത് കിട്ടിയത്? നിങ്ങളെല്ലാം ആളുകളെ കബളിപ്പിക്കല്ലേ? നിങ്ങളാണ് കള്ളത്തരം പറയും, ആളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നത്. ഞങ്ങളൊന്നും പറയാറില്ല. ഞങ്ങളൊക്കെ സത്യത്തിൻ്റെയും നീതിയുടെയും രേഖയുടെയും അടിസ്ഥാനത്തിൽ മാത്രം സംസാരിക്കുന്നവരാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളൊരു കാര്യം ഓർക്കണം, ഇലക്ഷൻ കമ്മീഷൻ്റെ നിയമമനുസരിച്ച് ലാസ്റ്റ് അൺഡിസ്പ്യൂട്ടഡ് ഡേ എന്ന് പറഞ്ഞാൽ മാണി സാറ് മരിക്കുന്ന 9/9 2019 അതാണ് ലാസ്റ്റ് അൺഡിസ്പ്യൂട്ടഡ് ഡേ. ആ ദിവസത്തിന് ശേഷമുള്ള എല്ലാ മാറ്റങ്ങളും തീരുമാനങ്ങളും പരിഗണിക്കുന്നതല്ലാന്ന് ഇലക്ഷൻ കമ്മീഷൻ സുപ്രീം കോടതി അംഗീകരിച്ച നിയമം ഇലക്ഷൻ കമ്മീഷനുണ്ട്. ജോണി ചേട്ടൻ അറിയാവോ അത്? അതിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെ നിങ്ങൾ വട്ടത്തിൽ കൂടി ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനമാകും? കഴിഞ്ഞ 9/9 2019 9/9 നിങ്ങൾ യോഗം വിളിച്ചു, ആരാ? പി ജെ ജോസഫ് കത്തയച്ചു, എം പിമാർക്ക് അയച്ചില്ല. ഞാൻ ചോദിക്കട്ടെ, ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ മോൻസ് ജോസഫ് കൊടുത്ത 2016 കത്തിൽ പങ്കെടുത്ത ആളുകളുടെ പേരുണ്ട്? 2 MPs ശ്രീ ജോയി എബ്രഹാം MPയും ശ്രീ ജോസ് കെ മാണി MPയും പങ്കെടുത്തു. നമ്മുടെ ഭരണഘടന അനുസരിച്ച് പാർലമെൻ്ററി പാർട്ടി എന്ന് പറയുന്ന MLAമാരും MPമാരും ചേർന്നതാണ്. നിങ്ങൾ പി ജെ ജോസഫ് സാർ അയച്ച കത്തിനകത്ത് ആ കത്തിൽ നമ്മുടെ MPമാർ കത്തയച്ചില്ല, MLAമാർ കത്തയച്ചു. ശ്രീ റോസ് ജോസ് ഒരു കത്ത് കൊടുത്തു. എന്താ കത്ത്? ഈ പാർലമെൻ്ററി പാർട്ടി യോഗം മാറ്റിവെക്കണം. എന്താ കട്ടപ്പ?